നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ ഞെട്ടിക്കുന്ന എന്നാൽ വളരെ ജാഗ്രതയോട് കൂടി ഇരിക്കേണ്ട ഒരു വാർത്തയാണ് ഈ ഒരു മണിക്കൂറിൽ പുറത്തു വരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ കടുത്ത നിയന്ത്രണങ്ങൾ ആരംഭിച്ച സാഹചര്യത്തിൽ കേരളത്തിലെ കൊറോണ കേസുകളിലെ വർധനവ് കണക്കിലെടുത്തും പുതിയ നടപടികൾ കൈക്കൊണ്ടിരിക്കുകയാണ് കേരള സർക്കാർ. കോവിഡ് മഹാമാരിയുടെ വ്യാപനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ നിയന്ത്രണങ്ങൾ കൂടുതൽ കടുപ്പിക്കാനായി ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ഇന്ന് ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമെടുത്തു. പൊതുപരിപാടികൾ അടക്കമുള്ളവയ്ക്ക് ഇനി മുതൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തുറസായ സ്ഥലങ്ങളിൽ നടക്കുന്ന പരിപാടികളിൽ 200 പേരെ മാത്രമേ പങ്കെടുക്കാൻ അനുവദിക്കുകയുള്ളൂ. പൊതു ചടങ്ങുകളുടെ സമയദൈർഘ്യം നിജപ്പെടുത്തിയിട്ടുണ്ട്. പൊതുപരിപാടികൾക്ക് സമയം 2 മണിക്കൂറാക്കിയിട്ടാണ് മാറ്റിയിട്ടുള്ളത്. പൊതുപരിപാടികൾക്ക് അകത്ത് 100 പേർ മാത്രവും പുറത്ത് 200 പേർക്ക് മാത്രവുമാണ് പ്രവേശനം എന്ന രീതിയിൽ ചുരുക്കണം. കൂടുതൽ പേരെ പങ്കെടുപ്പിക്കണമെങ്കിൽ RT-PCR പരിശോധന നിർബന്ധമാക്കിയിരിക്കണം. സദ്യ പാടുള്ളതല്ല, പകരം പാക്കറ്റ് ഫുഡിന് മാത്രമേ അനുമതി ഉണ്ടായിരിക്കുകയുള്ളൂ. ഹോട്ടലുകളും കടകളും രാത്രി 9 മണിക്ക് അടയ്ക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഹോട്ടലുകളിൽ 50% പേർക്ക് മാത്രമായിരിക്കും പ്രവേശാനുമതി നൽകുക. 9 മണിക്ക് മുൻപ് കടകൾ അടയ്ക്കുക. മെഗാ ഫെസ്റ്റിവൽ ഷോപ്പിംഗിനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ഇതുവരെ 50,71,550 ഡോസ് കോവിഡ് വാക്സിൻ നൽകിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി KK ശൈലജ അറിയിച്ചിരുന്നു. 49 ലക്ഷത്തോളം ഡോസ് കോവിഷീൽഡ് വാക്സിനും 1 ലക്ഷത്തോളം ഡോസ് കോവാക്സിനുമാണ് നൽകിയത്. വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് ഇത്രയേറെ പേർക്ക് വാക്സിൻ നൽകാൻ സാധിച്ചത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. കോവിഡ് വാക്സിൻ വേഗത്തിലാകാൻ മുൻകൈയെടുത്ത ആരോഗ്യ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നതായി മന്ത്രി വ്യക്തമാക്കിയിരുന്നു. 1,402 സർക്കാർ ആശുപത്രികളിലും 424 സ്വകാര്യ ആശുപത്രികളും ഉൾപ്പെടെ 1,826 വാക്സിനേഷൻ കേന്ദ്രങ്ങളിലാണ് സംസ്ഥാനത്ത് ഇന്ന് വാക്സിനേഷൻ നടന്നത്. ഇന്ന് വൈകുന്നേരം വരെയുള്ള കണക്കുകൾ അനുസരിച്ച് ഏകദേശം 238,000 പേർക്കാണ് വാക്സിൻ നൽകാൻ സാധിച്ചത്. ജനുവരി 16 മുതലാണ് സംസ്ഥാനത്ത് കോവിഡ് വാക്സിനേഷൻ ആരംഭിച്ചത്. ആരോഗ്യ പ്രവർത്തകർ, കോവിഡ് മുന്നണി പോരാളികൾ, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, 45-59 ഇടയിൽ പ്രായമുള്ളവർ, മറ്റ് രോഗബാധിതർ എന്നിവർക്കാണ് കോവിഡ് വാക്സിൻ ഇതുവരെ നൽകിയിരുന്നത്. എന്നാലിപ്പോൾ 45 വയസ്സിന് മുകളിൽ പ്രായമായ എല്ലാവർക്കുമാണ് വാക്സിൻ നൽകുന്നത്. സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ കോവിഡ് ജാഗ്രത വർദ്ധിപ്പിക്കണമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കോവിഡ് ക്ഷാമമുണ്ടായെന്നും രോഗവ്യാപനം കൂടിയാൽ പ്രാദേശികമായ ലോക്ക്ഡൌൺ വേണ്ടിവരുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് തലത്തിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനാണ് ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വാക്സിൻ ക്ഷാമമുണ്ടെന്നും 2 ദിവസത്തേക്കുള്ള സ്റ്റോക്ക് മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നും അവർ വ്യക്തമാക്കി. സംസ്ഥാനത്തിന് 6 ലക്ഷത്തോളം ഡോസ് വാക്സിനുകളാണ് ഉള്ളത്. കൂടുതൽ വാക്സിൻ വേണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ശൈല ടീച്ചർ വ്യക്തമാക്കി. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൂട്ടായ ആഘോഷ പരിപാടികൾ ഒഴിവാക്കണമെന്നും ഇനി രോഗവ്യാപനം കൂടിക്കഴിഞ്ഞാൽ പ്രാദേശികമായ ലോക്ക്ഡൌൺ വേണ്ടിവരുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായ ഒരു അടച്ചിടൽ ഇപ്പോൾ ആലോചിക്കുന്നില്ല. ആൾക്കൂട്ടം പരമാവധി ഒഴിവാക്കി തൃശൂർ പൂരം നടത്താൻ ദേവസ്വം ബോർഡ് മുൻകൈ എടുക്കണമെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായ പശ്ചാത്തലത്തിൽ പൂരം വേണ്ടെന്ന് വയ്ക്കില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.